ഹലോ ഗൈസ്, അപ്പോ നമ്മൾ വെയിറ്റ് ചെയ്ത ആ ഒരു മൊമെന്റ് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ബേബി വന്നു. ഇസുവിന്റെ ആലിയുടെയും അനിയൻ കുട്ടനാണ് വന്നിരിക്കുന്നത്. കൊറേ പേര് എനിക്ക് തോന്നുന്നു ആ ബോയ് തന്നെയാണ് പറഞ്ഞല്ലേ. ആണോ? ആ, ഞാൻ നോക്കി കമന്റ്സ് കുറെ ഇങ്ങനെ കണ്ടിരുന്നു. അപ്പൊ എന്തായാലും ബേബി ബോയ് ആണ്. പേരും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. അത് നമ്മൾ ഉടനെ റിവീൽ ചെയ്യുന്നതായിരിക്കും. പിന്നെന്താ, കഥ പറയാൻ കുറെ ഉണ്ട്. നോർമൽ ഡെലിവറി ആയിരുന്നു, പക്ഷെ കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നു. അതിന്റെ കഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറയാം. അപ്പം ഇന്നലെ ഈവനിങ് ആയിരുന്നു ഡെലിവറി. അതായത് സെപ്റ്റംബർ 12 വൈകിട്ട് 4:13 അതാണ് സമയം. അപ്പം പക്ഷേ ഇപ്പോഴാണ്, ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നത് കുഞ്ഞിനെയും അമ്മേനെയും. ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നത്. അത് രാത്രി കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആദ്യം പറഞ്ഞിരുന്നത് 3 മണിക്കൂർ കഴിഞ്ഞ് നമ്മളടുത്ത് കൊണ്ട് വിടുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. റൂമിലോട്ട് രണ്ടുപേരെയും കൊണ്ടുവരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ 3 മണിക്കൂർ 4 മണിക്കൂർ ആയിട്ട് കാണാഞ്ഞപ്പോൾ നമ്മൾ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അവർ ആക്ച്വലി ഇതുപോലെ ബ്ലീഡിങ് ഉണ്ട്. അപ്പം അങ്ങനെ ബ്ലീഡിങ് ഉണ്ടെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും നമ്മളെല്ലാവരും വീണ്ടും ടെൻഷനായി. അങ്ങനെ പിന്നെ ഇന്ന് രാവിലെയാണ് കൊണ്ടുവന്നത്. ഇപ്പോൾ തൽക്കാലം ഇപ്പം കുറച്ച് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അധിക നേരം ഇരുന്ന് വിശേഷങ്ങളും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതെ അതെ, ഇപ്പം അവരെ ആക്ച്വലി റൂമിലാക്കിയിരിക്കുകയാണ്. അപ്പം ഞാൻ ഇന്നലെയൊക്കെ സമയത്തും 2 ദിവസവും ഇപ്പം നനഞ്ഞാൽ വൈകിട്ടാണ് നമ്മൾ വന്നത്, അഡ്മിറ്റായത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞല്ലോ. അപ്പം രാത്രിയിലും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ റൂമിൽ പോയി അവർക്ക് ഫുഡ് കൊടുക്കുന്നില്ല. ഞാനാ പോയി കൊടുക്കുക, വേറെ ആരും കൊടുത്താൽ കഴിക്കാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആലിക്ക് ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇപ്പം ഇന്ന് രാവിലെയും ആലി രാവിലെ ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇസു കുഴപ്പമില്ല, ഇസു കഴിക്കുന്നുണ്ട്. ഇസുവിന് ടെൻഷനായ ഇസു ഭക്ഷണം കഴിക്കുന്നത് കൂടും, അതാണ് ഇസുവിന്റെ പ്രശ്നം. ഇസുവിന് ടെൻഷനായ ഭക്ഷണം കഴിച്ച് നല്ല കുട്ടിയായിട്ടിരുന്നു കഴിഞ്ഞാൽ വേഗം വരുമെന്നുണ്ടോ വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു. അപ്പൊ അത് അവർക്ക് കുഴപ്പമൊന്നുമില്ല, രണ്ടുപേരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട്. എന്നാലും ഇച്ചിരി വിഷമവും കാര്യങ്ങളും എന്തായാലും ഉണ്ടാവല്ലോ. കഴിഞ്ഞ ദിവസം ഒരു രാത്രി ഒറ്റയ്ക്ക് കിടക്കേണ്ടിയും വന്നു. ആദ്യമായിട്ടായിരുന്നു ഒരു രാത്രി ഒറ്റയ്ക്ക് കിടക്കുന്നു. അപ്പൊ ഒരു രാത്രി ഒറ്റയ്ക്ക് ആയിരുന്നു ആള്. ഏറ്റവും കൂടുതൽ വയറ്റി കിടന്ന് കേട്ട പേരുകളായിരിക്കുമല്ലോ എല്ലാവരോടും പുറകെ നടന്നു കിടന്ന് ഏറ്റവും കേട്ടതാണ്. അപ്പം വേറെ ഇപ്പം കുഴപ്പമൊന്നുമില്ല. എന്നാ ഡിസ്ചാർജ് കാര്യങ്ങളാവൊന്നും അറിഞ്ഞിട്ടില്ല. അതൊക്കെ നമ്മൾ എന്തായാലും ഇപ്പം ഇതെല്ലാം ഇതെല്ലാം ഒന്ന് കഴിഞ്ഞിട്ടൊന്ന് നോർമൽ ആയതിനു ശേഷം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാം കാര്യങ്ങളൊക്കെ. കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. കുഞ്ഞാവയൊക്കെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഇതാണ് നമ്മുടെ കുഞ്ഞു വാവ, ഇസുവിന്റെ ആലിയുടെ കുഞ്ഞു വാവ. മോനാണ്, നോക്കുന്നുണ്ടോ? ഒന്നും അങ്ങോട്ട് പിടിക്കുന്നില്ല, ഫുൾ ടൈം ഉറക്കമാണ്. പിടിക്കുന്നില്ല, നോക്കുന്നു. ഓട്ടം നോക്കിയോ മമ്മി. പിന്നെ ആളായി കിടക്കണ ചെടിക്കപ്പി കൈ മമ്മി. അവൻ ഇപ്പൊ അതെല്ലാം കളയുന്ന എനിക്ക് തോന്നുന്നു. ഇത് തന്നെ നിനക്ക് പരിപാടി, ഉറക്കം തന്നെ. ലാലിയുടെ പറയുന്ന കണക്ക് എനിക്കടാ ഉറക്കാൻ. അവൻ പിന്നെ ഉറങ്ങി. നേരത്തെ മമ്മി പറഞ്ഞപ്പോ കണ്ണൊക്കെ അങ്ങ് വിടർന്നു. നിന്റെ ഇസു ചേച്ചിയും നോക്കുന്നുണ്ടോ? ഇസു ചേച്ചിയും ആലിച്ചേട്ടനും വെയിറ്റ് ചെയ്തിരിക്കും. ഇസു ആലി എന്തേ? എടാ നിന്റെ കൺപീലിക്കൊക്കെ നല്ല നീളമെടാ. അവനടച്ചു പറഞ്ഞേരും. അല്ല ശരിയാ, ഉടക്കം തെളിഞ്ഞിട്ടില്ല നിന്റെ. ഉടക്കം തെളിഞ്ഞിട്ടില്ല നിന്റെ. ഇസു ആലി എന്തേ വാവേ? ഇസു ആലി
അപ്പൊ ഗൈസ് ഒരു ഇഞ്ചക്ഷൻ കിട്ടിയതിന്റെ ഇതാണ് കണ്ടത്. ഇഞ്ചക്ഷൻ പണ്ടേ പേടിയായിരുന്നു, പിന്നെ ഇപ്പോഴത്തെ വേദന കുറെ സഹിച്ചത് കൊണ്ട് ഇതൊന്നും ഒന്നുമല്ല ഉണ്ടായില്ലേ. ഓക്കെ, അപ്പം പിന്നെ കുഞ്ഞ് കുഴപ്പമൊന്നുമില്ല, ഇരിപ്പുണ്ട്, പാല് കുടിക്കാൻ ചെറിയ മടിയുണ്ട്, അവൻ കുടിക്കുന്നില്ല, പാലൊക്കെ ഉണ്ട് പക്ഷെ കുടിക്കുന്നില്ല, അവനാകെ ഉറക്കമാണ്, ഫുൾ ടൈം ഉണരാൻ ഭയങ്കര പാടാണ്. ഒരു ഫോട്ടോ എടുക്കാനായിട്ട് എന്നപ്പോഴത്തേക്കും പോസ് ചെയ്ത് വന്നു. സോ ഇസുവിനെ അലീനെ പോലെ തന്നെയാണെന്ന് തോന്നുന്നത്, ഓൾറെഡി അവൻ പോസിംഗ് ഒക്കെ പഠിച്ചാണ് വന്നതെന്ന് തോന്നുന്നു. പിന്നെ ഇസു ആലി എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, ഇസുവിനെ ആലിനും റെസ്പോൺസ് ഉണ്ട്. പിന്നെ കുറേ പേര് ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിച്ചിരുന്നു, എസ് കെ ഹോസ്പിറ്റലാണ്. കുറച്ച് പേര് കമൻറ്റ് കണ്ടു, കുറച്ച് പേരൊക്കെ വേറെ ഹോസ്പിറ്റലൊക്കെ ചോദിച്ചിട്ടുണ്ടോ, അപ്പോൾ എല്ലാവരും പറയാൻ പറ്റിയില്ല, റിപ്ലൈ ഇടാനൊന്നും പറ്റിയില്ല കമൻറ്റിനൊന്നും. പിന്നെ അറിയാമല്ലോ യൂഷ്വലി എല്ലാം ഇവളാണ് ചെയ്യാറ് ആ പരിപാടിയൊക്കെ, ഞാൻ വളരെ കുറച്ച് അതിലോട്ട് ഇടപെടാറുള്ളൂ. പക്ഷേ അതുകൊണ്ട് തന്നെ കുറച്ച് കുറേ ഇതിനൊന്നും റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല. അപ്പം ഇതൊക്കെ ഒന്ന് കഴിയട്ടെ, എന്തായാലും ഒരാഴ്ച സമയമാകുന്നു ബാക്ക് ടു നോർമൽ ആവാനായിട്ട്. അപ്പം പിന്നെന്താ പറയാനുള്ളത്, ഒരുപാട് നല്ല മെസ്സേജസും കാര്യങ്ങളും ഒക്കെ വന്നിരുന്നു, ഒരുപാട് പേര് പ്രാർത്ഥന ഉണ്ടെന്നും കാര്യങ്ങളൊക്കെ വന്നു, അപ്പൊ ഒരുപാട് സന്തോഷം. പിന്നെ ഞാൻ ഒരുപാട് മെൻഷൻ ചെയ്യാം, അനിത ചേച്ചി, അനിത ചേച്ചി ഒരുപാട് മെസ്സേജ് ഒക്കെ ഇട്ട്, എന്തായാലും കമ്മ്യൂണിറ്റി പോസ്റ്റുകളെ ഒക്കെ പറഞ്ഞ എപ്പോഴും മെസ്സേജ് ഇടുമായിരുന്നു. ഒരാളിൽ ഒത്തിരി പേരുണ്ട്, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം അപ്പൊ എല്ലാരോടും താങ്ക്സ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്ത വീഡിയോ കാണാം.